കോഡെക്സ് മീഡിയ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ. അവർ ഈ സെലിബ്രിറ്റി ഇന്റർവ്യൂസ് അങ്ങനത്തെ കാര്യങ്ങൾ ഫിലിം റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. അവരുടെ ചാനലിൽ ഈ അടുത്ത് കൈലാഷിന്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൈലാഷിന്റെ റീസെന്റ് റിലീസാവാൻ പോകുന്ന സിനിമയുടെ പ്രൊമോഷൻ വർക്കാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിരിക്കണമല്ലോ ആ വീഡിയോനകത്ത്. നമ്മൾ കയറി നോക്കിയ സമയത്ത് ഞാനിത് ആദ്യം കണ്ടത് ഒരു റീലാണ്. നിങ്ങളും ചിലപ്പോൾ കൈലാഷിൻ്റെ റീല് കണ്ട് കാണും. അപ്പോൾ ആ റീലൊരു മറ്റേ പുന്നിയൻ സെൽവം ഡബ് ചെയ്തതിനെ കുറിച്ചുള്ള ഒരു റീല്. എനിക്കെന്തോ പേഴ്സണലി ഭയങ്കര അറഗൻ്റായിട്ട് ആ ഒരു ആങ്കറോട് കൈലാഷ് പ്രസൻറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീലായി. ചിലപ്പോൾ കൈലാഷിന് ഇതൊരു ഫണ്ണി ആയിട്ടുള്ളതായിരിക്കാം. പക്ഷേ പല ഇൻ്റർവ്യൂസും ഞാനിങ്ങനെ കാണാറുണ്ട്. ചില സെലിബ്രിറ്റീസ് എന്ന് പറയുമ്പോഴത്തേക്ക് ആങ്കർമാരെ കണ്ടാലും അല്ലെങ്കിൽ കുറച്ചൊരു വ്യൂവേഴ്സ് കൗണ്ടോ അല്ലെങ്കിൽ സബ്സ്ക്രൈബർ കൗണ്ടുള്ളൊരു ചാനൽ കണ്ടാലൊക്കെ ഭയങ്കരമായിട്ട് പൊളിയും. പിന്നെ അവർ വേറെ രീതിയിലുള്ളൊരു സംസാരവും ഓപ്പോസിറ്റിലുള്ള ആങ്കറിനെ പറ്റങ്ങിട്ട് ഊക്കി വിടുന്നൊരു അവസ്ഥയും വരും. ഓക്കെ, അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് ഫീൽ ചെയ്തത്. എന്തോന്നാണ് ഇയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇങ്ങനെ എന്ത് പേരൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഗാലക്സി സൂപ്പർ സ്റ്റാർ അങ്ങനെ തോന്നുന്നുണ്ട്. ഞാൻ റീലിൽ കുറേ കമൻസിലൊക്കെ കണ്ട്. എന്താണെങ്കിലും ഇത് കഴിയുമ്പോഴത്തേക്ക് ശൂന്യാകാശം ഗാലക്സിയും കഴിഞ്ഞ് പോവാഞ്ഞാൽ മതിയായിരുന്നു ആശാൻ. ഇപ്പൊ സിനിമ എന്ന് പറഞ്ഞത് ഗവൺമെന്റ് ജോലി ഇല്ലാത്തതിന്റെ പേരിൽ ഒരു പെണ്ണ് കിട്ടാൻ കഷ്ടപ്പെടുന്ന കുറച്ച് ചെറുപ്പക്കാരുടെ ഒരു കഥയാണ്. അപ്പോ ചേട്ടന്റെ ലൈഫിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ഗവൺമെന്റ് ജോലി ചെയ്തിട്ടില്ലല്ലോ. ഇല്ല, അല്ല, എന്നാലും കല്യാണം കഴിക്കാൻ കുറച്ച് കഷ്ടപ്പാട്. കല്യാണം കഴിക്കാൻ കഷ്ടപ്പാടൊന്നുമില്ല, എളുപ്പം കല്യാണം കഴിക്കാനാണ് നമ്മുടെ. പക്ഷെ പ്രശ്നം അപ്പുറത്തൊരാൾ സമ്മതിക്കണം. ഇവിടെയാണ് തുടക്കം. സിനിമ റിലേറ്റഡ് ആയിട്ട് തന്നെ ചോദിച്ചു തുടങ്ങിയതാണ്. ചോദിച്ചു തുടങ്ങി ആദ്യം തന്നെ മോഡ. ഏത്? ഞാൻ റിയൽ ലൈഫിൽ അങ്ങനെ എനിക്ക് ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ അല്ലല്ലോ, അതുകൊണ്ട് ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലല്ലോ. സിനിമയിലല്ലേ, അവിടെയും മുട വെച്ചാണ് ആശാൻ തുടങ്ങുന്നത്. ഇനി അവിടുന്ന് കണ്ടോ. ചേട്ടന്റെ ഫാമിലിയെ പറ്റി നമ്മൾ ഇതുവരെ എവിടെയും റിവീൽ ചെയ്ത് കേട്ടിട്ടില്ല. ആര് പറഞ്ഞു ഇതൊക്കെ? ഇതൊക്കെ ആരാ പറഞ്ഞു? എത്ര പ്രാവശ്യം ഞാൻ കണ്ടിട്ടില്ല ചേട്ടാ. ഇത് കഴിഞ്ഞിട്ട് നമ്മള് നമ്മുടെ ക്യാമറമാൻ ഇതിനു മുമ്പ് നമ്മുടെ വീട്ടിൽ വന്നിട്ട് കഴിഞ്ഞ ദിവസം വേറൊരു സാധനം ഷൂട്ട് ചെയ്തു. നമുക്ക് അടുത്ത ദിവസം വരുമ്പോ ഈ കുട്ടിയോട് കൊണ്ടുവരണം. ഓക്കെ, അതായത് സി പല ഇന്റർവ്യൂസിന്റെ ഒരു റെഗുലർ ഫോർമാറ്റാണ് വീട്ടിൽ ആരൊക്കെ ഉണ്ട് ചേട്ട. ഈവൻ മോഹൻലാൽ മമ്മൂട്ടി പോയി ഇരുന്നാലടക്കം ഇപ്പൊ പ്രണവ് എന്ത് ചെയ്യുന്നു, ദുൽഖറിന്റെ അടുത്ത സിനിമ എന്താ, ഇതൊക്കെ അവരോടും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അല്ലാതെ ഇത് പുതിയൊരു സംഭവം ഒന്നും അല്ലല്ലോ. പിന്നെ ഓൻ ലൈക്ക് എന്താ പറയാ, ഹോണസ്റ്റ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ നമ്മുടെ കൈലാഷിന്റെ ഫാമിലിയെ കുറിച്ചോ അല്ലെങ്കിൽ കൈലാഷിന്റെ ഇന്റർവ്യൂസ് ഒന്നും ഈ പറഞ്ഞ വലിയ അന്നാ നീലത്താമരക്ക് ഇറങ്ങിയ സമയത്ത് ചിലപ്പോൾ വല്ലതും ഓഡിഷനിങ് ഉണ്ടാവും എന്നല്ലാതെ അതിനുശേഷം ആരും അങ്ങനെ മൈൻഡ് ചെയ്തിട്ടുണ്ടാവുന്നു എനിക്ക് പേഴ്സണലി ഫീൽ ആവുന്നില്ല. അപ്പൊ ആങ്കർ പറഞ്ഞ കറക്റ്റാണ്, എനിക്കറിയില്ല ചേട്ടാ. ആങ്കറിന്റെ പെർസ്പെക്റ്റീവില് ചോദിക്കുകയാണല്ലോ ചോദ്യങ്ങൾ. അപ്പൊ ആങ്കറിന് അറിയാൻ വേണ്ടി ചോദിച്ചതായിരിക്കും. അവിടെ ആശാനും മോടാ. എന്നിട്ട് പിന്നെ അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടാ ഇത് മക്കളെ പേരും ഭാര്യന്റെ പേരും കുട്ടിക്കറിയാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ട് ആക്കി വെച്ച് ഇതിനുശേഷം പറഞ്ഞും കൊടുത്തു. ഇപ്പൊ നീലത്താമര റിലീസ് ചെയ്തിട്ട് ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം മുന്നേ ഒരു 15-14 വർഷം അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എന്നറിയാത്ര ചുരുക്കി പറഞ്ഞാൽ മതി. ചുരുക്കി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നന്നായിരുന്നു, സന്തോഷം, സുഖം. ഇതിനുള്ള ചുരുക്കാൻ മൂന്ന് വാക്കിൽ ചുരുക്കി. അല്ല, അപ്പൊ ഫസ്റ്റ് സിനിമ ആയിരുന്നില്ലേ? അപ്പൊ ചേട്ടൻ കൊറേ കഷ്ടപ്പെട്ടിട്ട് സിനിമയിൽ വന്നൊരു വ്യക്തിയാണ്. അല്ല, സിനിമ വന്ന എല്ലാരും കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ മാത്രല്ല. എന്നാലും ചേട്ടനൊരു കഷ്ടപ്പാടുണ്ടല്ലോ. ശരി, ബാക്കി പറ കഷ്ടപ്പാട് അറിയണ്ടേ. നമ്മൾ ഇത് ഇത് കാണുന്ന ആർക്കും നമ്മുടെ നല്ല ആരുടെ കഷ്ടപ്പാടൊന്നും കാണാൻ വലിയ താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് കഷ്ടപ്പാട് ഇവിടെ നമ്മൾ പറയണോ എന്നുള്ളതാണ് എന്റെ ഒരു സംശയം. ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ ആശാന് വയ്യ. ഒരു ചോദ്യത്തിന് അങ്ങനെ ഒരു ഉത്തരം പറഞ്ഞിട്ടില്ല. എല്ലാ ചോദ്യത്തിനും ഒരു മറുചോദ്യം അല്ലെങ്കിൽ ഒരു തട്ട്. ആ ഒരു സീ കൃത്യമായി അല്ലാതെ കൈലാഷ് വന്നിരുന്ന കൈലാഷിനോട് വേറെ എന്തെങ്കിലും ചോദിക്കാൻ പറ്റുമോ? നീലത്താമര അല്ലാതെ വേറൊരു ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് പറ. കൈലാഷിന്റെ വേറൊരു പറയാം. എനിക്കൊക്കെ പേഴ്സണലി ഈ ഒരു നീലത്താമര അനുരാഗ വിലോചനായി ആ സാധനങ്കളൊക്കെ കൈലാഷ് എന്ന് പറയുമ്പോൾ ഓർമ്മ ഉള്ളൂ. അതായാലും കൂടുതൽ ഓർമ്മ എല്ലാവർക്കും. സോ അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിന്റെ എക്സ്പീരിയൻസും തന്നെ അല്ലേ ചോദിക്കുക. അതും റീസെന്റ് ആണ് ഇപ്പൊ 10-15 കൊല്ലമായി അത് ഇറങ്ങിയിട്ട് എന്ന് പറയുന്നു. അപ്പൊ പിന്നെ എല്ലാരും അതിനെ കുറിച്ച് ചോദിച്ചു പോവും. അതന്നെ ആങ്കർ ചോദിച്ചുള്ളൂ. അവിടെയും മൂപ്പരിക്ക് ആൻസർ പറയാൻ വയ്യ. മൂപ്പര അപ്പൊ എന്തിനാ വന്നിരുന്നത് എനിക്ക് മനസ്സിലാവില്ല. ആശാൻ ഇതൊന്നും പറയാൻ വയ്യ. എന്റെ അവസ്ഥ എനിക്കറിയില്ല. അതിന് എനിക്കറിയില്ലല്ലോ ഏത് ചോദ്യം ചോദിക്കാൻ വരുന്നത്. എന്നിട്ട് ഞാൻ ആലോചിച്ച് ഉത്തരം പറയുന്നില്ല. ചോദ്യങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ തലയിൽ സേവ് ചെയ്ത് വെച്ചേക്ക.
എന്റെ തല ഒന്നും സേവ് ചെയ്തിട്ടില്ല, കാരണം എന്താ ചോദിക്കുന്ന അറിയാത്തോ. ചേട്ടൻ പറഞ്ഞപ്പോക്ക് പോയില്ലേ, ഞാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞോണ്ട് മോള് സേവ് ചെയ്ത് വെച്ച ക്വസ്റ്റ്യൻ പോവും. അല്ല ചേട്ടാ ഇങ്ങനെ ഒന്നുമില്ല, ആങ്കർ എക്സ്പെക്ട് ചെയ്തത് വേറെ എന്തോ ആണ്. ആങ്കറിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അതിന്റെ എൻറ്റയർലി ഡിഫറെന്റ് വേറെ എന്തോ ഒരു സംഗതി. ആങ്കർ എക്സ്പെക്ട് ചെയ്തത് ചോദിക്കുന്ന ചോദ്യങ്ങൾ കുറച്ച് ഫണ്ണി ആയിട്ടുള്ള ഒരു മറുപടിയും കാര്യങ്ങളും. ഈവൻ ദോ ഇവരിതിൽ പറയുന്നുണ്ട് ഇത് ഫണ്ണിയാണേ എന്ന് പറയുന്നുണ്ട്, കാണുന്ന എന്റെ ആസ് എ പ്രേക്ഷകൻ എനിക്ക് ഇത് ഒട്ടും ഫണ്ണി ആയിട്ട് ഫീലാവുന്നില്ല. ആ ആങ്കർ ചോദിക്കാൻ വന്ന ക്വസ്റ്റ്യനെ മറന്നുപോയി എന്ന് അവർ പറയുന്നുണ്ട്. ചേട്ടൻ ഇങ്ങനെ ബിഹേവ് ചെയ്താൽ ഞാൻ എങ്ങനെ ചോദിക്കും, ഞാൻ കൊണ്ടുവന്നത് ഞാൻ മറന്നുപോയി എന്നുള്ളത്. അതായത് അട്ടർലി അൺകംഫർട്ടബിൾ ആണ് ആ ഒരു ആങ്കർ അവിടെ. ഞാൻ ആരാണെങ്കിലും ആയിപ്പോവും, കാരണം ഇങ്ങനത്തെയൊക്കെ ചോദ്യവും അത് ലൈക്ക് എന്താ പറയുക, ഉത്തരങ്ങൾ ചോദ്യമല്ല, ചോദ്യത്തിനും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എല്ലാ ചോദ്യം ചോദിക്കുന്ന ആങ്കേഴ്സും ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ട് വരണമെന്നില്ലല്ലോ. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ലേണിംഗ് കർവാണ്, പഠിക്കുക ഇങ്ങനെ തന്നെയല്ലേ. ഇപ്പൊ ഈ കൈലാഷ് എന്ന് പറഞ്ഞ വ്യക്തി ഈ ഒരു വലിയൊരു ഓക്കെ 15 കൊല്ലത്തൊരു ഒരു ഇന്റർവ്യൂ ഫ്ലോ തന്നെ ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ നീലത്താമര കഴിഞ്ഞതിന് ശേഷം ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, സെലിബ്രിറ്റിയാണ്, ഒരുപാട് ആ ഫ്ലോയിൽ ഒരുപാട് ഇന്റർവ്യൂസ് വന്നിട്ടുണ്ടാവും. ഒരുപാട് ചാനലുകൾ ഒരുപാട് ഇന്റർവ്യൂ ചെയ്യുന്ന ആങ്കേഴ്സിനൊക്കെ കണ്ടു കാണും. സോ മുന്നിലിരിക്കുന്ന ആൾ ഇൻഎക്സ്പീരിയൻസ്ഡ് ആണ്, അല്ലെങ്കിൽ അയാൾക്ക് ഓക്കെ അവർ കംഫർട്ടബിൾ അല്ലാതെ ഒന്നുകൂടി കംഫർട്ടബിൾ ആക്കുകയാണല്ലോ ചെയ്യേണ്ടത്. അല്ലാതെ എന്നെ നിങ്ങൾ കംഫർട്ടബിൾ ആക്കൂ, എല്ലാവരും ഇപ്പം അങ്ങനെ കിട്ടുന്നുണ്ട്, എല്ലാ ആങ്കേഴ്സും അങ്ങനെ ആവണമെന്നില്ല. ഓക്കെ, അപ്പം ഇത് ഒരുമാതിരി ആങ്കറിന് വരെ ക്വസ്റ്റ്യൻ മറന്നു പോകുന്ന രീതിയിലുള്ള ഉത്തരങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. എന്നാലും എനിക്ക് വേറെ ജോലി ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ ഉഗ്ര ക്വസ്റ്റ്യൻ ഫ്രഷ് ക്വസ്റ്റ്യൻ ആണ്. ആദ്യത്തെ ചോദ്യം സിനിമയിൽ അഭിനയിച്ചില്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു, ചാൻസ് ചോദിക്കുമായിരുന്നു. രണ്ടാമത്തെ ചോദ്യം ഇതിനു മുമ്പാണെങ്കിൽ ചോദിച്ചിട്ടുള്ള ചോദ്യം, രണ്ടാമത്തെ ചോദ്യം എന്നിട്ട് അതുമല്ലായിരുന്നെങ്കിലും ചാൻസ് ചോദിക്കുന്ന ഈ ഒരു പോർഷൻ മാത്രമാണ്. അതായത് അങ്ങേർക്ക് സിനിമയിൽ അഭിനയിക്കണം, സിനിമയാണ് അങ്ങേരുടെ കരിയറായിട്ട് അങ്ങേര് കാണുന്നത്. സോ സിനിമയിൽ എന്തെങ്കിലും ആവുന്നത് വരെ ഇതേപോലെ ചാൻസ് ചോദിച്ച് സിനിമ തന്നെയായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളൊരു ആ ഒരു കോൺഫിഡൻസ് ഇങ്ങേരുത് ഇതിനകത്ത് കാണുന്നുണ്ട്. അത് എടുത്ത് പറയാനുണ്ട്, കാരണം ഇങ്ങനെ അതുമാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നുണ്ട്, ആ ഒരു സംഗതി പറഞ്ഞു പോകുന്നുണ്ട്. ഇൻ ബിറ്റ്വീൻ ഈ പറഞ്ഞ ആങ്കർക്ക് ഇട്ട് ഒരു കൊട്ടും കൊടുക്കുന്നുണ്ട്, ഒരു കൊട്ടല്ല ഈ എൻറ്റയർ ഈ ഒരു ഇന്റർവ്യൂവിൽ കൊട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അവരുടെ കോൺഫിഡൻസ് കഴിഞ്ഞ് തീർന്നു കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ ചേട്ടൻ ഡബ്ബിംഗ് ആർട്ടിസ്റ്റും കൂടിയല്ലേ? ആണോ? പി എസ് ടുവിലൊക്കെ ചേട്ടനല്ലേ ഡബ് ചെയ്തേ? പിന്നല്ലേ. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി രണ്ട് ഡയലോഗ് പറഞ്ഞൂടെ? പൊന്നീൻ സെല്ലൂന്റെ ഡയലോഗ് ഞാൻ ഇവിടെ മോക്ക് വേണ്ടിട്ട് ആ സിനിമ ഇതിലുണ്ട് ഒടിടി പ്ലാറ്റ്ഫോമിൽ. അല്ല പ്ലീസ് ഡാ, കാരണം ഭയങ്കര കഷ്ടപ്പാടാ പറയാ. അതുകൊണ്ടാ ഞാൻ കുന്തവി ആരെയെന്ന് ഇങ്ങനെ വിചാരിച്ചാ ചേട്ടൻ. അയ്യോ എങ്ങനെ കഴിയും, മോളെ എനിക്ക് ഒരിക്കലും അങ്ങനെ സങ്കല്പിക്കാൻ കഴിയില്ല. ഞാൻ കുന്തവിയാണെന്നൊക്കെ എനിക്ക് ഒരിക്കലും കഴിയില്ലടാ. കാരണം വെച്ചാ എനിക്കൊരു അപമാനിക്കില്ല, അങ്ങനെ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ പഴയ കാലഘട്ടത്തിലുണ്ടാകുന്ന നടിനന്മാരാണ് അല്ലെങ്കിൽ കഥാപാത്രങ്ങളാണ്. മോള് ഫ്രഷ് ഇവിടെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നില്ല, അതാ എന്റെ പ്രശ്നം. ഈ കാലഘട്ടത്തിൽ പറയാൻ പറ്റൊരു ഡയലോഗ് എന്റെ മുഖത്ത് നോക്കിട്ട് സുഖാണോ? സുഖാണ് ചേട്ടാ. അടിപൊളി. അപ്പൊ തന്നെ ചോദിച്ചില്ലേ എന്നോട് ഈ കാലഘട്ടത്തിൽ പറയാൻ പറ്റിയൊരു ഡയലോഗ് സുഖാണോന്ന് ചോദിച്ചില്ലേ? ഇന്ന് ഒരുപാട് പേർക്ക് സുഖമില്ല. ഫ്രഷ് സാധനം, ഫ്രഷ്. ഒരാളൊരു കാര്യം ചോദിക്കുമ്പോൾ മിനിമം അത് എന്തുകൊണ്ട് ഞാൻ ഇപ്പൊ ഈ മിമിക്രി കാണിക്കുന്നവർ ചെല്ലുമ്പോൾ മിമിക്രി കാണിക്കുമെന്ന് ചോദിക്കുമ്പോൾ അവർ ചിലപ്പോൾ ത്രോട്ടിന് പ്രശ്നമാണ്, അല്ലെങ്കിൽ ഈ ടൈമിൽ എനിക്ക് സുഖമില്ല എന്തെങ്കിലുമൊക്കെ പറയും. ഇല്ലെങ്കിൽ പാട്ട് പാടുന്ന ഒരാൾ ചെല്ലുമ്പോൾ അവർക്കൊരു എക്സ്ക്യൂസ് കാണും. ഇത് എന്തോന്നട ഇത്, നിങ്ങൾ ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആണെന്ന് വെച്ചാൽ ആണോ? മുപ്പരിക്ക് ഡൗട്ട്, മുപ്പരിക്ക് ഡൗട്ടാണ്. ആണോ ആക്കാൻ പറഞ്ഞതാ ആങ്കറെ? അത് കഴിഞ്ഞിട്ട് പറ്റത്. പൊന്നിയൻ സെൽവത്തിന്റെ ഡയലോഗ് ആണെങ്കിൽ ഒ ടി ടി കയറി കാണാൻ വേണ്ടിയിട്ട്. എന്ത് ഗതികെട്ടവനാണോ ഇതൊക്കെ, എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുക, കാരണം ഈ പറഞ്ഞ കുട്ടി ഓക്കെ, ആ കുട്ടിക്ക് നിങ്ങൾ അത് പറയണ്ട, ഡയലോഗ് നിങ്ങൾ പറയണ്ട. ആ കുട്ടിയെ നിങ്ങൾ കുന്തവിയായിട്ട് കാണാൻ പറഞ്ഞപ്പോഴത്തേക്ക് അതൊക്കെ പഴയ ആ കാലഘട്ടത്തില് നിങ്ങൾ ഫ്രഷ് അല്ലേ എന്നൊക്കെ. പിന്നെ കുന്തവിയായിട്ട് അഭിനയിച്ച തൃശ്ശലാണോ അഭിനയിച്ച കുന്തവിയായിട്ട്? തൃശ്ശ അതോ ആ തൃശ്ശനല്ലേ കുന്തവി? കുന്തവി തൃശ്ശയാണോ അതോ നമ്മളെ ഐശ്വര്യ റായി ആണോ? ഐശ്വര്യ റായി ആണെങ്കിലും തൃശ്ശയാണെങ്കിലും ആരാണെങ്കിലും രണ്ടുപേരും പിന്നെ ബി സി കാലഘട്ടത്തിലാണല്ലോ അല്ലേ, ആ കാലഘട്ടത്തിലാണ് അങ്ങ് അങ്ങായിരിക്കും.
എന്തോ നടയത്, ഇതാ ഇത് ഇതാ ഒരു ആങ്കറെ ഇത്രത്തോളം ഇന്റിമിഡിയേറ്റ് ചെയ്യാനില്ല. ആങ്കർ അവിടെ തീർന്ന് തുടക്കം മുതലേ തീർന്നുകൊണ്ടിരിക്കും, ഇതിൻ്റെ ഉള്ളിൽ കത്തി എരിഞ്ഞ് ആ കുട്ടി കംപ്ലീറ്റ്ലി പോയി. കാരണം അവര് ഇതൊക്കെ തന്നെ ഉള്ളൂ കൈലാഷിനോട് ചോദിക്കാൻ, അല്ലാതെ എന്ത് ചോദിക്കും? ഇപ്പൊ ഈ പൊന്നിയൻ സെൽവത്തിന്റെ ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ തന്നെ എനിക്കിപ്പോഴാ മനസ്സിലായത് ഇങ്ങനെ ഡബ് ചെയ്തെന്നുള്ളത്. അപ്പൊ അവര് തീരെ റെഫർ ചെയ്യാതെ വന്നിരിക്കല്ല ആ കുട്ടി എന്നുള്ളത് മനസ്സിലായി. അത്യാവശ്യത്തിൽ കൈലാഷാണ് വരുന്നത്, അത്യാവശ്യം റെഫറൻസ് ഒക്കെ ആ കുട്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ കംപ്ലീറ്റ് ഇന്റർവ്യൂ കണ്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്, കാരണം അങ്ങനെ ഫ്ലാറ്റ് ആയിട്ട് ചോദിച്ചു പോണതല്ല. സോ അങ്ങനത്തെ ഒരു കേസിൽ ഇവര് ഒരു ഓക്കെ ഒന്ന് ഒരു രണ്ട് വരി പറയുന്നതിന് എന്താ അല്ല അറിയാൻ പാടില്ലാണ്ട് ചോദിക്കും. ഈ രണ്ടുപേര് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് വല്ല പ്രശ്നവും സംഭവിക്കും? അതോ പൊന്നിയൻ സെൽവത്തിലത് ഇനി അവിടെ മാത്രമേ പറയാൻ പാടൂ, അത് കഴിഞ്ഞ് അവിടെയും പറയാൻ പാടില്ലാന്നുള്ള എഗ്രിമെന്റ് ഉണ്ടോ? ഒരു ആക്ടറിന്റെ കൂടെ കറങ്ങാൻ പോണം എന്നുണ്ടെങ്കിൽ ആരുടെ കൂടെ പോകും? ഷാറുഖാൻ. അപ്പൊ നടിയാണെങ്കിൽ ഷാറുഖാനോട് വിളിക്കാൻ പറയാം, അവർക്ക് ഒരു കമ്പനി ആവും. എനിക്ക് കൂട്ടത്തില് ഗൗരി. അപ്പൊ കേരളത്തിലാണെങ്കിൽ മോളുടെ ഉദ്ദേശം എന്നോട് വെച്ചത് ആര് വേണം? ഞാൻ ആൻസർ പറഞ്ഞു ഷാറുഖാനും ഭാര്യ. ഓക്കെ, നീ കേരളത്തിൽ പറയണോ? പറയണേ പറയാം. കേരള സിനിമയിലായിരിക്കണം അല്ലേ, നടീനടന്മാരായിരിക്കണം. ചോദിച്ചാൽ നമുക്കൊക്കെ ഫ്രീ ആണോ എപ്പോഴെങ്കിലും എന്ന് അടുത്ത പോയി പത്തിൻ്റെ വർത്തമാനം പറയാം. ഓക്കെ, ക്രേസിയസ്റ്റ് തിങ് യു ഹാവ് ഹേർഡ് അബൌട്ട്? അബൌട്ട് മീ? യെസ്. ഞാനൊരു ഉഗ്രൻ നല്ല മനുഷ്യനാണ്. അല്ലാത്തോണ്ടാണല്ലോ. ശരി, ബിഹൈൻഡ് ദി സീൻസ് എന്തെങ്കിലും ഫണ്ണി ആയിട്ടുള്ള ഇൻസിഡൻസ് ഉണ്ടോ? ഒന്നും നടക്കില്ല, ഇപ്പൊ നടന്നോണ്ടിരിക്കട്ടെ. ഫ്രഷ് സാധനം പോട്ടെ. ഓ, ഇത് ബിഹൈൻഡ് ദി സീൻ ആയിരുന്നു, ഇന്റർവ്യൂ അല്ലേ? ഷേ, ഇന്റർവ്യൂ അല്ലടാ അത്. ഞാൻ പിന്നെ എന്തിനാ റിയാക്ട് ചെയ്തത്? ഞാൻ പിന്നെ ഷേ, നമ്മളൊക്കെ പറ്റിച്ചെടി. ഇത് ബിഹൈൻഡ് ദി സീൻസ് ആയിരുന്നു അല്ലേ? ഇതിന്റെ ശരിക്കുള്ള ഇന്റർവ്യൂ ഉണ്ട്, ഇങ്ങനെ ഉത്തരം പറയും? ചോദ്യം ചോദിച്ചിട്ട് പിന്നെ നിങ്ങൾ പറഞ്ഞ ഉത്തരം പറയാൻ പറയുന്നത്. ഞാൻ എന്തോന്ന് വിളിക്കാറുണ്ട്, എന്റെ കൂട്ടുകാരനെ ഡാ എന്ന് വിളിക്കാറുണ്ട്, ഞാൻ വിളിയേക്കാറുണ്ട്. ചിലരെന്നെ കൈലാഷ് എന്ന് വിളിക്കാറുണ്ട്, ഞാൻ വിളിയേക്കാറുണ്ട്. അങ്ങനെ നമ്മളുടെ അവരാണ് നമ്മളുടെ പേരുകൾ തീരുമാനിക്കപ്പെടുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്താണ് വിളിക്കാൻ തോന്നുന്നത് വിളിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അല്ലാതെ എന്നെ നിങ്ങൾ ഇങ്ങനെ വിളിക്കണം, എൻ്റെ ശരിക്കുമുള്ള പേര് അങ്ങനെയല്ല ഇങ്ങനെയല്ല, ഇത് എനിക്കൊന്നും പ്രശ്നമില്ല. നിങ്ങൾ എന്നെ ശ്രദ്ധിച്ച് നിങ്ങൾ എന്നെ വിളിച്ച എനിക്ക് അന്നേരം കുഴപ്പമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ നോക്കും, ബാക്കി അപ്പോഴത്തെ കാര്യമാണ്. ഇങ്ങനെ പേര് റിലേറ്റഡ് ആയുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ അവിടെയും എന്താണ് ഞാൻ പറയും, ഊക്കി അടിച്ചു വിടല്. പേര് ചോദിക്കാൻ അവരിങ്ങനെ എന്താണ് ഈ പേര് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് വരുമ്പോഴത്തേക്ക് അവിടെ അത് എന്ത് ചെയ്ത് ഞാനത് വളച്ച്, എന്ത് വളച്ച്, നേരിട്ട് കാര്യം പറഞ്ഞാൽ പോരെ. അപ്പോഴത്തേക്കും അവൻ വിളിച്ചാൽ ഞാൻ കേൾക്കും, ഇവൻ വിളിച്ചാൽ ഞാൻ കേൾക്കും, അത് പറഞ്ഞാൽ ഞാൻ കേൾക്കും, ഇത് പറഞ്ഞാൽ ഞാൻ കേൾക്കും. ബേസിക്കലി ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ താല്പര്യമില്ല. ഇതിനൊക്കെ ഏറ്റവും നല്ല പരിപാടി എന്താ പറയുക, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ എനിക്ക് താല്പര്യമില്ല അതിൽ ഉത്തരം പറയാൻ. നോ, ചോദിക്കണ്ട. പക്ഷെ കട്ട് ചെയ്യാനൊക്കെ ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടല്ലോ. ഇനി താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ തന്നെ ഇല്ല, ചില ഇന്റർവ്യൂസിൽ വരുന്ന സമയത്ത് നമുക്ക് ക്വസ്റ്റ്യൻസ് കാണാം അല്ലേ. ആങ്കേഴ്സിന്റെ കയ്യിൽ നിന്ന് നേരത്തെ നമുക്ക് കണ്ടും കേട്ടും മനസ്സിലാക്കാം. ഓക്കെ, വാട്ട് ആർ യു ഗോയിങ് ടു ആസ്ക്? നമുക്ക് അവരോട് തന്നെ ചോദിച്ചിട്ട് അവരെന്നെ നമ്മളോട് പറയും, ഞാൻ ഇതാണ് ഒരു ബേസ് ലൈൻ, അല്ലെങ്കിൽ കൃത്യമായി ബുള്ളറ്റ് ഇട്ടിട്ട് ക്വസ്റ്റ്യൻസ് അവിടെ വെച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ സിനിമ പ്രൊമോഷനും ഒന്നും ആ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊമോഷൻ ക്വസ്റ്റ്യൻസ് അല്ല ചോദിച്ചത്, ചിലപ്പോൾ അതായിരിക്കും ഇനി ഇതിനൊരു എക്സ്പ്ലനേഷൻ വരിക, സിനിമയെ കുറിച്ചൊന്നും ചോദിച്ചില്ല. പക്ഷെ അങ്ങനത്തെ ഒരു ഇന്റർവ്യൂ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് ഡിമാൻഡ് ചെയ്യാമല്ലോ. ഇപ്പോൾ സിനിമയുടെ പി ആർ ഒസ് ഒക്കെ കാണും, അവർക്ക് പറയാം എന്ത് സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ മതി. പേഴ്സണൽ ലൈഫ് ചോദിക്കുന്ന ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് കാഷ്വൽ ആയിട്ട് ചോദിച്ചിട്ട് ബാക്കി നീ ചോദിച്ചിട്ട് പോയിക്കോ എന്ന് അങ്ങനെയും പറയാം. ഇവിടെ അതും കണ്ടില്ല. ഇവിടെ മൊത്തത്തിൽ അവർ കൈലാഷ് വന്നിരിക്കുന്നു, ഈ കുട്ടി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു, കൈലാഷ് ഈ കുട്ടിയെ കടന്ന് ആക്രമിക്കുന്നു. കടന്ന് ആക്രമണം മീൻസ് ഒട്ടും ഒരു രസമില്ലാത്ത രീതിയിലുള്ള ഒരു എന്തോ ഒരു, എനിക്ക് പേഴ്സണലി അതൊരു ഡൈജസ്റ്റ് ആയില്ല. പല ഉത്തരങ്ങളും ആ ആങ്കറിനെ കോൺഫിഡൻസേ തീരുന്ന പോലെ. ഓക്കെ, എനിക്ക് ആ ക്വസ്റ്റ്യൻസ് ഒന്നും അത്ര മോശമുള്ള ക്വസ്റ്റ്യൻസ് ആയി തോന്നിയിട്ടുമില്ല ജെന്യുവിൻലി.
ഒട്ടും എന്താ പറയാ സബ്സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ആയിട്ടില്ല. ചിലപ്പോൾ കൈലാഷിന് അത് ഫീലായി കാണും സബ്സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, എന്നെ വിളിച്ചോളും സബ്സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കാനോ, അങ്ങനെ ചിലപ്പോൾ തോന്നിയിട്ടായിരിക്കാം ചിലപ്പോൾ കൊടുത്തത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഫണ്ണാണെന്ന് വിചാരിച്ചിട്ട് കൊടുത്തതായിരിക്കാം. ഞാൻ ഭയങ്കര ഫണ്ണിയാണ്, ഞാൻ ഭയങ്കര അടിപൊളിയാണ്, ഞാൻ ഭയങ്കര ക്യാഷ്വൽ ആയ കൂൾ അതൊക്കെ പറയുന്നുണ്ട്. എന്നെ ചിലർ ചിലപ്പോൾ കൂൾ എന്ന് വിളിക്കുന്നുള്ളത് അങ്ങേര് തന്നെ പറയുന്നുണ്ട് അതിനകത്ത്. ഇതാണ് ഞാൻ കൊള്ള കണ്ടിട്ടൊരു ഒരു സുഖം തോന്നിയില്ല. എന്തോ ആ ഒരു ഇന്റർവ്യൂവറിനെ വിളിച്ചുകൊണ്ടെന്ന് ഒരുമാതിരി തേച്ച് വിട്ടൊരവസ്ഥയില്ല. സീറോ ആണ് ഇത്. ആങ്കറും ഗസ്റ്റും നമ്മളെ കോർഡിനേഷൻ പോട്ടെ, ആങ്കറും ഗസ്റ്റും തമ്മിലുള്ള ചെറിയ ചെറിയ കോൺഫ്ലിക്റ്റും നമുക്ക് രസമാണ്. ചില ആങ്കേഴ്സ് ഒട്ടും അപ്പുറത്ത് വരുന്ന ഗസ്റ്റിനായിട്ട് ഈസി ഗോയിങ് ആവില്ല, ബട്ട് സ്റ്റിൽ അവിടെ ഒരു സ്റ്റാൻഡേർഡ് കാണും. കാണുന്നവർക്ക് അതൊരു ഭയങ്കര രസമായിട്ട് തോന്നും. ഇവിടെ അതില്ല, ഇവിടെ എനിക്ക് ടോട്ടാലിറ്റിയിൽ എനിക്ക് ആ കുട്ടിയെ കിട്ടി ഇരുത്തിയിട്ട് ഓക്കെ ഒറ്റയ്ക്കാണല്ലോ എന്നാൽ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തോ ഭയങ്കര സംഭവം പറഞ്ഞാൽ മൂപ്പര് അടിച്ച അങ്ങനെ എന്താ പറയുക അങ്ങോട്ട് പോവാണ് അടിച്ചൊതുക്കി പോവാണ് മൂപ്പര് ഒരു സൈഡിൽ. ആ കുട്ടി കുറെ ചിരിച്ച് തിരിച്ച് സൈഡാകുന്നുണ്ട്, ബട്ട് സ്റ്റിൽ ലൈക്ക് ഒട്ടും കൺവിൻസിങ് അല്ല.